ഹലോ ഫ്രണ്ട്സ്, ഗൾഫ് ടെക്കിൻ്റെ മറ്റൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നാട്ടിൽ വന്നിട്ട് നമ്മുടെ ആദ്യത്തെ ഒരു വർക്കാണ്, അതിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്നത്തെ യൂട്യൂബിൽ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ മെഷീൻ വെച്ചിട്ടുണ്ടെങ്കിൽ ബോബ്കാറ്റിൻ്റെ ഒരു മിനി എക്സ്കവേറ്ററാണ്. അതിൻ്റെ മോഡൽ E32. അതാണ് ഈ എക്സ്കവേറ്ററിൻ്റെ മോഡൽ നമ്പർ പറയുന്നത് നമ്മൾ E32 എന്നാണ്. അപ്പോൾ ഇതിനൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വേറെ ആരൊക്കെ വന്ന് ചെയ്തിട്ട് സെയിം കംപ്ലൈൻ്റ് ആയിരുന്നു. ഹൈഡ്രോളിക് ലീക്കായിരുന്നു, ഒരു പൈപ്പ് ലീക്കാണ്. പക്ഷെ അത് രണ്ട് മെക്കാനിക്മാരൊക്കെ വന്ന് നോക്കിയിട്ട് വീണ്ടും ആ സെയിം കംപ്ലൈൻ്റ് ആയിട്ടാണ് നമ്മളെ വിളിച്ചിട്ട് നമ്മൾ കറങ്ങി തിരിഞ്ഞ് നമ്മൾക്ക് വന്ന് നോക്കുകയാണ്. അപ്പോൾ നമ്മൾ വരുമ്പോഴേക്കും അതിൻ്റെ സൈഡിലത്തെ കവറുകളൊക്കെ അതിൻ്റെ ഓപ്പറേറ്റർ അയച്ച് നമ്മൾ വെക്കാൻ പറഞ്ഞിട്ടുള്ള കാരണം നമുക്കതൊരു ഉപകാരമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേഗം ലീക്ക് കണ്ടുപിടിക്കാൻ നമുക്ക് പറ്റി. അപ്പോൾ അവരെന്താ ചെയ്തേക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഹൈഡ്രോളിക്കിൻ്റെ ലീക്ക് ശരിക്ക് നോക്കാതെ അങ്ങനെ അയച്ച് മാറ്റുകയാണ് ചെയ്തിട്ടുള്ളത്. അത് വേറൊരു പൈപ്പായിരുന്നു. അപ്പോൾ നമ്മൾ വന്ന് വീണ്ടും അത് സ്റ്റാർട്ട് ചെയ്തപ്പോൾ അതിൻ്റെ മുകളിലുള്ള ഒരു പൈപ്പായിരുന്നു ലീക്ക്. അപ്പോൾ അവർ അഴിച്ച് മാറ്റിയിട്ടുള്ള പൈപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന പൈപ്പ് ഉണ്ട്. ഇപ്പോൾ ഈ വലിയൊരു പൈപ്പാണ് അവർ അഴിച്ച് മാറ്റി അത് ഗ്രിമ്മ് ചെയ്ത് പിടിപ്പിച്ചു. പക്ഷേ എന്നിട്ട് വീണ്ടും ലീക്ക് ആവുമായിരുന്നു. അപ്പോൾ നമ്മുടെ അടുത്ത് പറഞ്ഞത് അവർ അപ്പോൾ ഇന്നലെ പിടിപ്പിച്ച പൈപ്പ് വീണ്ടും ലീക്ക് തന്നെയാണ്, ആ മെക്കാനിക്മാർ വരുന്നില്ല, നിങ്ങളൊന്നും ചെക്ക് ചെയ്യുന്നുണ്ടാണ് നമ്മൾ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പോയി സ്റ്റാർട്ട് ചെക്ക് ചെയ്തപ്പോൾ അതിൻ്റെ മുകളിൽ വരുന്നൊരു പൈപ്പായിരുന്നു അല്ലേ. ഇവിടെ നമ്മൾ ആ പൈപ്പ് അഴിച്ചെടുത്തിട്ടുണ്ട് മുന്നേ. അപ്പോൾ ആ പൈപ്പ് ലീക്കായിട്ട് അത് അവർ ഇന്നലെ അഴിച്ചെടുത്ത പൈപ്പ് മിക്ക് സ്പ്രേ ചെയ്യായിരുന്നു, പൊട്ടിയിട്ട് ഹൈഡ്രോളിക്കിൻ്റെ പ്രഷറിൽ അത് മിക്ക് സ്പ്രേ ചെയ്യുന്ന വിധത്തിൽ അങ്ങനെ ലീക്കാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അഴിച്ചെടുത്തുള്ള പൈപ്പ് ഇതാണ്, നമ്മൾ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിത് പിടിപ്പിക്കുക, എന്നിട്ട് നമുക്ക് ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്കിത് പിടിപ്പിച്ച് നോക്കി നോക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ ഹൈഡ്രോളിക് ലീക്ക് വരുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് എവിടെ നിന്നാണെന്നുള്ളത്. അപ്പോൾ നമ്മൾ ആ മുകളിൽ നിന്ന് പറഞ്ഞാൽ സ്പ്രേ കാരണം അടിയിലത്തെ പൈപ്പ് ലീക്ക് ചെയ്തിട്ട് ആ പൈപ്പ് അഴിച്ചു. പക്ഷെ അതെനിക്ക് സംഭവിക്കാം, അത് വലിയൊരു ഇതല്ല, അത് ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഈ പൈപ്പ് നമ്മൾ പിടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിൻ്റെ അടിയിൽ വരുന്ന പൈപ്പ്, ചെറിയ പൈപ്പ്, അത് നമ്മൾ പിടിപ്പിച്ച് കഴിഞ്ഞ് നമുക്ക് ഇനി അത് സ്റ്റാർട്ട് ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കുക, ഹൈഡ്രോളിക്കൊക്കെ ടോപ്പ് അപ്പ് ചെയ്തിട്ട്. അപ്പോൾ നമുക്കത് സ്റ്റാർട്ട് ചെയ്ത് നോക്കി നോക്കാം. പിന്നെ ഇവിടെ ചെറിയ ലീക്ക് ഉണ്ടായിരുന്നു, അത് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ തൃശ്ശൂർ ഭാഗത്തുള്ളവർക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ പറ്റും. നമ്മളത് ഓപ്പറേറ്റ് ചെയ്ത് നോക്കുകയാണ്, ലീക്കുള്ള നമ്മൾ ഓപ്പറേറ്റ് ചെയ്ത് നോക്കുകയാണ്. ഇതിൽ ഈ മൊബൈൽ നമ്പറിൽ കാണുന്നവർക്കാണ് തൃശ്ശൂർ ഭാഗത്തുള്ളവർക്ക് ഈ നമ്പറിൽ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ മെഷീൻ കൊണ്ടത് നമുക്ക് ആവശ്യമുള്ള പണം ചെയ്യും. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് വർക്ക് എന്നുള്ള രീതിയിൽ നമ്മൾ ചെറിയ വീഡിയോ ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇതുപോലെ മെക്കാനിക്കപരമായി കോൺടാക്ട് ചെയ്യാം. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ഇൻഫർമേഷൻ തരുന്നത്, എനിക്ക് വീഡിയോ തരുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും വരും. അപ്പോൾ എല്ലാ ദിവസവും പറയാനുള്ള ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്കുള്ള സംശയങ്ങൾ നമ്മുടെ വാട്സാപ്പ് നമ്പർ നമുക്ക് വാട്സാപ്പ് നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യുമ്പോൾ നമുക്ക് വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ